ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ന് ഏറെ ചർച്ച ചെയ്യുന്ന പേരുകളിലൊന്നാണ് നിതീഷ് കുമാറിൻ്റേത്. നേരത്തെയും നിതീഷ് കുമാറെ ചർച്ചയായിട്ടുണ്ട്. 2014 മുമ്പ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് നരേന്ദ്രമോദിയാണ് വരാൻ പോകുന്നത് എന്നറിഞ്ഞപ്പോൾ നിതീഷ് കുമാർ NDA തെറ്റുകയും ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാവുകയും ചെയ്തതാണ്. പിന്നീട് വീണ്ടും NDA പാളയത്തിൽ വരുന്നു, ഒന്നിച്ച് ബീഹാറിൽ ഭരണമൊക്കെ നടത്തുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഇന്ത്യ അല്ലെങ്കിൽ INDA മുന്നണിയുടെ നേതൃസ്ഥാനത്തേക്ക് എത്താനുള്ള ശ്രമത്തിലാണ് നിതീഷ് കുമാർ. രാഹുൽ ഗാന്ധിക്ക് പകരം പ്രധാനമന്ത്രി പദത്തിലേക്ക് ഏറ്റവും അധികം പരിഗണിക്കപ്പെടുന്നത്, ഈ ഇന്ത്യ മുന്നണി ഇങ്ങാനും ജയിച്ചു പോയാൽ പരിഗണിക്കപ്പെടുന്നത് ഈ പറയുന്ന നമ്മുടെ നിതീഷ് കുമാറിനെ ആയിരിക്കും. കാരണം മമതാ ബാനർജിക്കും അതുപോലെ തന്നെ മറ്റ് ഘടകകക്ഷികൾക്കൊന്നും കോൺഗ്രസിൻ്റെ ഒരു നേതൃസ്ഥാനത്തോട് വലിയ യോജിപ്പില്ല. അതിന് പകരം ആര് വന്നാലും വേണ്ടില്ല എന്നുള്ളൊരു ഒരു സാഹചര്യമുണ്ട്. മമതയ്ക്കും ചെറിയ കണ്ണൊക്കെയുണ്ട്, എങ്കിലും ബംഗാളി വിട്ടുപോകാനുള്ളൊരു മടിയുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിതീഷ് കുമാറിന് കുറച്ച് കൂടുതൽ സാധ്യതകളാണ് ഇന്ത്യ മുന്നണിയിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാഷ്ട്രീയ പര്യടനത്തിന് നിതീഷ് കുമാർ ഇറങ്ങിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയും നിതീഷ് കുമാറിനും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ ഞാൻ പറയും നിതീഷ് കുമാറിനേക്കാളും ഭേദപ്പെട്ട ഒരു നേതാവാണ് രാഹുൽ ഗാന്ധിയെന്ന്. ഇന്ത്യ മുന്നണി ഒരിക്കലും ജയിക്കരുത് എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതേ സ്ഥാനത്ത് കോൺഗ്രസ് കൃത്യമായിട്ടും രാജ്യത്തെക്കുറിച്ചൊരു വിഷനൊക്കെ അവതരിപ്പിച്ച് ജനങ്ങളുടെ വിശ്വാസമൊക്കെ നേടിയെടുത്ത് അധികാരത്തിലേക്ക് തിരികെ എത്തുകയാണെങ്കിൽ അതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. BJP കോൺഗ്രസും ഒക്കെ ദേശീയ പാർട്ടികളാണ്, മാറി മാറിയൊക്കെ ഭരിക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. കോൺഗ്രസ് ഒരുപാട് കാലം ഇന്ത്യ ഭരിച്ചതാണ്. ചില സമയങ്ങളിൽ നന്നായി ഭരിക്കുകയും ചില സമയങ്ങളിൽ കുളം തോണ്ടുകയും ചെയ്തിട്ടുമുണ്ട്, ഇതും പറയണമല്ലോ. ചില ഭരണാധികാരികൾ നല്ലതായിരുന്നു, ചിലർ അട്ടർ ഫ്ലോപ്പുമായിരുന്നു. പക്ഷേ എന്നിരുന്നാലും കോൺഗ്രസിനെ എഴുതിത്തള്ളാനൊന്നും നമുക്ക് പറ്റില്ല. ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണ്. പക്ഷേ ഒരു മുന്നണിയായിട്ടൊക്കെ മത്സരിക്കുമ്പോൾ INDA മുന്നണിയായിട്ടൊക്കെ വന്ന് രാജ്യം ഭരിക്കാനായിട്ട് വരികയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു കാലത്തും അധികാരത്തിലേക്ക് വരരുത് എന്ന് തുറന്നു പറയാൻ എനിക്കൊരു മടിയുമില്ല. കാരണം കുട്ടിച്ചോറായിപ്പോയി രാജ്യം. ഇനിയിപ്പോൾ ആ അധികാരത്തിലേക്ക് സ്വപ്നം കാണുന്ന പ്രധാനമന്ത്രി കസേര സ്വപ്നം കണ്ട് എല്ലാ ദിവസവും ഉറങ്ങുന്ന നിതീഷ് കുമാർ, ആരാണ് നിതീഷ് കുമാർ? നിതീഷ് കുമാർ എവിടെയാണ് ഭരിച്ചിരുന്നത്? ബീഹാറിൽ അല്ലേ. ബീഹാർ മുഖ്യമന്ത്രിയാണ് നിതീഷ് കുമാർ. ആദ്യമായിട്ട് ഈ നിതീഷ് കുമാർ ബീഹാർ മുഖ്യമന്ത്രിയാവുന്നത് 2000 March 3 മുഖ്യമന്ത്രിയാവുന്നു. അതേസമയത്ത് March 10 അധികാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നു. 7 മാത്രമാണ് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയായിട്ട് തുടരാനായിട്ട് സാധിച്ചത്. അതിനുശേഷം നിതീഷ് കുമാർ ബീഹാറിലെ മുഖ്യമന്ത്രിയാവുന്നത് 2005. 2005 മുതൽ 2010 10 മുതൽ 14 അദ്ദേഹം ഭരിക്കുന്നു. ഏകദേശം 8 177 2005 മുതൽ തുടർച്ചയായിട്ട് നിതീഷ് കുമാർ ബീഹാർ ഭരിക്കുന്നത്. അതിനുശേഷം വീണ്ടും ഈ നിതീഷ് കുമാർ അധികാരത്തിൽ വരുന്നത് 2015 February. 2015 മുതൽ ഇപ്പോൾ ഈ 2023 ഏകദേശം 8 291 അദ്ദേഹം ബീഹാറിലെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ഏകദേശം 17-18 ബീഹാർ ഭരിച്ചിരുന്ന ഒരാളാണ് നിതീഷ് കുമാർ. ഇനി ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയിലേക്ക് നമുക്കൊന്ന് നോക്കുകയാണെങ്കിൽ ഈ ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനം എവിടെയാണ് നിൽക്കുന്നത്? ഇന്ത്യയിൽ 32 ശരിക്കും പറഞ്ഞാൽ ബീഹാർ എന്ന ഒരു സംസ്ഥാനമുള്ളത്. അതായത് GDP പെർ ക്യാപിറ്റയുടെ കാര്യത്തിൽ ബീഹാറിലെ ജനസംഖ്യയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ ഉയർന്ന ജനസംഖ്യയുള്ള ഒരു സംസ്ഥാനമാണ് ബീഹാർ എന്ന് പറയുന്നത്. ഏകദേശം 13 crore ബീഹാറിലെ ജനസംഖ്യ എന്ന് പറയുന്നത്. ഇനി അതേ സ്ഥാനത്ത് ബീഹാറിൻ്റെ ആകെ GDP എന്ന് പറയുന്നത് $110 billion മാത്രമാണ്. പെർ ക്യാപിറ്റ എന്ന് പറയുന്നത് $820 മാത്രമാണ്. ഇന്ത്യയുടെ ആകെ ശരാശരി GDP പെർ ക്യാപിറ്റ എന്ന് പറയുന്നത് തന്നെ ഏകദേശം 2600 മുകളിൽ $ ഉള്ളപ്പോൾ ബീഹാർ എന്ന് പറയുന്ന സ്റ്റേറ്റിൻ്റെ GDP പെർ ക്യാപിറ്റ എന്ന് പറയുന്നത് വെറും $820. ഏതാണ്ട് 25 crore ജനങ്ങളുള്ള ഉത്തർപ്രദേശ് ബീഹാറിനേക്കാളും എത്രയോ ബെറ്ററാണ്. ആകെ GDP മൂന്നാമതോ നാലാമതോ ആണ്. പെർ ക്യാപിറ്റയിലും ഗണ്യമായ വർധനവ് കഴിഞ്ഞ വർഷങ്ങളിൽ ഉത്തർപ്രദേശിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കേരളം $145 billion GDP ഉള്ള ഒരു സംസ്ഥാനമാണ്. പെർ ക്യാപിറ്റ $4,400 നമ്മുടേത്. 2021 ഉത്തർപ്രദേശിൻ്റെ GDP പെർ ക്യാപിറ്റ $900 ആയിരുന്നു കേട്ടോ. ഈ വെറും $900 ആകെ GDP $250 billion മുകളിലായിരുന്നു. ഇപ്പോൾ അത് 300 ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഉത്തർപ്രദേശിൻ്റെ GDP പെർ ക്യാപിറ്റ $1,300 ആയിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. 28 സ്ഥാനത്താണ്. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടാണ് ഈ ഒരു ഗ്രോത്ത് ഉത്തർപ്രദേശിൽ ഉണ്ടായിരിക്കുന്നത്. ആകെ GDP $310 billion. അപ്പോൾ UPയൊക്കെ സാമ്പത്തികമായിട്ട് വളരുകയാണ്. പ്രത്യേകിച്ച് യോഗി ആദിത്യനാഥ് വന്നതിന് ശേഷം അത് എടുത്തു പറയണം. ഉത്തർപ്രദേശ് എത്ര ദുരന്തമായിരുന്നു എന്നറിയാമോ? അതിന് മുമ്പ് $900 ഒക്കെ തന്നെയായിരുന്നു UPയും ഈ ബീഹാർ പോലെ.
ശരിക്കും ആകെ ജി ഡി പിയിൽ ഇന്ത്യയെ പിന്നോട്ടടിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങൾ പ്രധാനമായിട്ടും ഈ ബീഹാറും അതുപോലെ തന്നെ ഉത്തർപ്രദേശുമാണ്. അതിൽ ഉത്തർപ്രദേശ് വരെ വികസനത്തിന്റെ പാതയിലാണ്, ആളോഹരി വരുമാനത്തിൽ അവിടെ വരെ വർധന ഉണ്ടാവുന്നു. പക്ഷെ ബീഹാറിന് ഇപ്പോഴും 1000 കടക്കാൻ പറ്റിയിട്ടില്ല. 800-850 അമേരിക്കൻ ഡോളറും മാത്രമാണ് അവിടുത്തെ ജി ഡി പി പെർ ക്യാപിറ്റ. എന്തുകൊണ്ടാണെന്നല്ലേ, ഈ 10-18 വർഷം അവിടെ ഭരിച്ച നിതീഷ് കുമാറിൻ്റെ ഒക്കെ പിടിപ്പുകേട് കൊണ്ടാണ്. അപ്പം നമ്മൾ വിചാരിക്കും നിതീഷ് കുമാറിന് മുമ്പ് അവിടെ ആരാണ് ഭരിച്ചിരുന്നതെന്നാ. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയാനുള്ളത്. ലാലു പ്രസാദ് യാദവ് ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയാണ്. ഈ ലാലു പ്രസാദ് യാദവും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജനതാദളം എന്ന് പറയുന്ന പാർട്ടിയും ഇന്ന് നിതീഷ് കുമാറിന്റെ ഒപ്പം ചേർന്നുകൊണ്ടാണ് ബീഹാർ ഭരിക്കുന്നത്. നേരത്തെ ഇവർ ഒറ്റയ്ക്ക് പലതവണ ഭരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഭരിച്ചു മുടിച്ചിട്ടാണ് ബീഹാർ ഈ ഗതിയിലായത്. നിലവിൽ ലാലു പ്രസാദ് യാദവിന്റെ പേരിൽ കോഴക്കേസുകളുണ്ട്, ആള് ജയിലിൽ കിടന്നെയാണ്. അദ്ദേഹത്തിന്റെ മകൻ തേജസ്വി യാദവാണ് ഇപ്പോൾ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നത്. അപ്പോൾ കൊള്ള നടത്തിയ ഒരു കുടുംബമാണ് ഈ ലാലു പ്രസാദ് യാദവിന്റെ കുടുംബം എന്ന് പറയുന്നത്. അതിന്റെ പേരിൽ അകത്തുമായിട്ടുണ്ട്. അപ്പോൾ ഈ ലാലു പ്രസാദിന്റെ RJDയും നിതീഷ് കുമാറിന്റെ JDUവും കൂടെ ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ ബീഹാർ ഭരിക്കുന്നത്. നേരത്തെയും ഇവരൊക്കെ തന്നെയാണ് മാറി മാറി ഭരിച്ചുകൊണ്ടിരുന്നത്. ഈ രണ്ട് പാർട്ടികളും കൂടെ ചേർന്നിട്ട് കുട്ടിച്ചോറാക്കിയ ഒരു സംസ്ഥാനമാണ് ബീഹാർ. ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ്, ഏറ്റവും കൂടുതൽ ദാരിദ്ര്യമുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ്, വിദ്യാഭ്യാസത്തിൽ പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ്, അടിസ്ഥാന സൗകര്യം വളരെ കുറവുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. കാരണം ഇവരൊക്കെ ഭരിച്ച സമയത്ത്, ഈ പ്രത്യേകിച്ച് ലാലു പ്രസാദ് യാദവ് കേട്ടോ, ഭരിച്ച സമയത്ത് കൊള്ളയടിക്കുകയാണ് ചെയ്തത്. ഈ നിതീഷ് കുമാർ ഇടയ്ക്ക് BJP ആയിട്ട് ചേർന്നൊക്കെ അവിടെ ഭരണം നടത്തിയിരുന്നു, പക്ഷെ അതൊന്നും നീണ്ടുപോയില്ല. ഇപ്പോൾ നിതീഷ് കുമാർ ശരിക്കും പറഞ്ഞാൽ INDA മുന്നണിയിലാണ്, ലാലു പ്രസാദ് യാദവിന്റെ രാഷ്ട്രീയ ജനതാദളും INDA മുന്നണിയിലാണ്. അപ്പൊ ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് അങ്ങ് ഇന്ത്യയെ ഭരിച്ച് നന്നാക്കാനായിട്ടാണ് കേട്ടോ വരുന്നത്. അതായത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ 2014 മോദി വന്ന സമയത്ത് ഇന്ത്യ ലോകത്ത് ഒന്നാമതായിരുന്നു. അമേരിക്കയും ചൈനയെക്കാളും GDP ഉള്ള രാജ്യമായിരുന്നു. ലോകത്തെ മാനുഫാക്ചറിങ് ഹബ് ഇന്ത്യ ആയിരുന്നല്ലോ. അപ്പൊ മോദി വന്ന് 2023 ആയപ്പോഴേക്കും ഇന്ത്യ താഴെ പോയെന്നാണ് പലരും പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് കിടക്കുന്നത്. അപ്പോൾ 2013 ഇന്ത്യ എവിടെ കിടന്നു, ഇന്ന് ഇന്ത്യ എവിടെ എത്തിയിരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഇന്ത്യ ഇന്ന് ലോകത്തിലെ ഏറ്റവും ശക്തമായ ഒരു രാജ്യമാണ്. മാനുഫാക്ചറിങ് രംഗത്ത് മാത്രമല്ല, വ്യാപാര രംഗത്ത്, പ്രതിരോധ രംഗത്ത്, സൈനിക ശക്തിയിൽ, GDP ഗ്രോത്തിൽ, പെർ ക്യാപിറ്റയുടെ കാര്യത്തിലൊക്കെ ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുകയാണ്, ഏറ്റവും നല്ല പൊസിഷനിൽ നിൽക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ലോകത്തെ മികച്ചൊരു രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ആ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എക്കണോമിയുള്ള, അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന, സാമ്പത്തികമായൊക്കെ ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്ന, അടുത്തൊരു 10-15 വർഷം കൊണ്ട് വളരെ പവർഫുള്ളായിട്ടുള്ള രാജ്യമായിട്ട് മാറുമെന്ന് വിവിധ ഏജൻസികൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന ഇന്ത്യ ഭരിക്കാൻ ബീഹാർ എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിനെ ഭരിച്ചു കുട്ടിച്ചോറാക്കിയ നിതീഷ് കുമാർ രാജ്യമൊട്ടാകെ യാത്ര നടത്താൻ പോവാണ്. എന്താണ് നിതീഷ് കുമാർ ജനങ്ങളോട് പറയാൻ പോകുന്നത്? എന്റെ ബീഹാർ മോഡലിൽ ഇന്ത്യയെ ഭരിച്ച് കുട്ടിച്ചോറാക്കി തരാമെന്നോ? അതോ ഇന്ത്യയിലെ നിലവിലെ 2650 പെർ ക്യാപിറ്റ എന്നത് 1000 താഴെ കൊണ്ടുവന്ന് കുത്തുവാള എടുപ്പിച്ചുതരാമെന്നോ? അപ്പോ നിതീഷ് കുമാറിനെ പോലെ ഉള്ളവർക്ക് വേണ്ടത് അധികാരം മാത്രമാണ്. അതിനപ്പുറം രാജ്യത്തോടൊരു സ്നേഹമോ കൂറോ വിഷനോ ടാലന്റോ ഇല്ല. നിതീഷ് കുമാർ 18 വർഷത്തോളം ബീഹാർ ഭരിച്ചിട്ട് ആ ഒരു സംസ്ഥാനത്തിനെ മികച്ച നിലയിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്തൊരു മനുഷ്യനാണ് 143 കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്തെ ഭരിക്കുന്ന സ്വപ്നം കണ്ട് ഉറങ്ങുന്നത്. അയാളാണിപ്പോൾ വലിയ പര്യടനമൊക്കെ നടത്തിയിട്ട് പ്രധാനമന്ത്രി കസേര സ്വപ്നം കാണുന്നത്. നിതീഷ് കുമാറിനെക്കാളും പിന്നെയും ഭേദമാണ് മമതാ ബാനർജി. അപ്പോഴും ബംഗാളിൻ്റെ കാര്യവും പറയണം, ബംഗാളും ഇന്ത്യയിൽ അത്ര ഭേദപ്പെട്ട നിലയിലുള്ള സംസ്ഥാനമൊന്നുമല്ല. പെർ ക്യാപിറ്റയിലൊക്കെ വളരെ പുറകിലാണ് പല സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ. എന്നിരുന്നാലും നിതീഷ് കുമാറിനേക്കാളൊക്കെ എത്രയോ ഭേദമാണ്. പിന്നെ അതുപോലെ തന്നെയാണ് രാഹുൽ ഗാന്ധിയും. ഒന്നുമില്ലെങ്കിലും കോൺഗ്രസിലെ ഒരു നേതാവെന്നെങ്കിലും പറയാം, എക്സ്പീരിയൻസ് ഇല്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ നിതീഷ് കുമാറിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരു ഡൗട്ടും വേണ്ട, കൊള്ളം തോണ്ടി കൈത്തരും. കാരണം ബീഹാർ നമ്മുടെ മുമ്പിലുണ്ട് ഉദാഹരണമായിട്ട്. അപ്പോൾ അതുകൊണ്ട് നിതീഷ് കുമാറൊക്കെ എങ്ങാനും ഇന്ത്യയുടെ കഷ്ടകാലത്തിന് ഇന്ത്യ മുന്നണി എങ്ങാനും ജയിച്ച് പ്രധാനമന്ത്രിയായ പൊന്നു മക്കളെ രാജ്യം കുട്ടിച്ചോറാവും. നിങ്ങളാ ബീഹാറിൻ്റെ എക്കണോമിക് ഗ്രോത്ത്, ഡെവലപ്മെൻറ്റ്സ്, ഇൻഫ്രാസ്ട്രക്ചർ, ബീഹാറിലെ GDP, പെർ ക്യാപിറ്റ ഇതൊക്കെ ഒന്ന് പോയി നോക്കിയാൽ മതി. അപ്പം മനസ്സിലാവും ബീഹാർ മോഡലിലോട്ടാണ് ഇന്ത്യ ആക്കാനായിട്ട് നിതീഷ് വരുന്നതെന്ന്. അപ്പം നമ്മുടെ മുമ്പിൽ സത്യം പറഞ്ഞാൽ INDA മുന്നണി ഒരു കാലത്തും വിജയിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ സ്ഥാനത്ത് കോൺഗ്രസ് ഒറ്റയ്ക്ക് ജയിച്ചോട്ടെ, ഈവൻ CPM വേണമെങ്കിൽ ഒറ്റയ്ക്ക് ജയിച്ചോട്ടെ, ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്തിട്ട് ആം ആദ്മി പാർട്ടി ജയിച്ചോട്ടെ. പക്ഷേ ഇമാതിരി അവിയൽ കൂട്ടുകക്ഷി ഭരണം എങ്ങാനും രാജ്യത്ത് വന്നാൽ സത്യം പറഞ്ഞാൽ അത് രാജ്യത്തിൻ്റെ നാശത്തിൻ്റെ തുടക്കമായിരിക്കും. നമ്മൾ 2 UPA സർക്കാരിൻ്റെ കാലം ഒരു അപകടമായിട്ടൊരു ഒരു മരണമണിയായിട്ട് കാണണം, ഒരു സൂചനയായിരുന്നു അത്. അത് തുടർന്ന് പോയിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യയുടെ അവസ്ഥ എന്താകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
കാരണം ഒരു പാർട്ടിക്ക് തന്നെ ഈ ജനാധിപത്യ രാജ്യത്ത് ഭരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. രാജ്യസഭയിലും ലോകസഭയിലും ഭൂരിപക്ഷമൊക്കെ നേടി ഒരു ബില്ല് പാസാക്കി എടുക്കുക എന്ന് പറയുന്നത് വലിയ പാടാണ്. പിന്നെയല്ലേ 50 പാർട്ടികൾ ചേർന്ന കൂട്ടുകക്ഷി. ഇന്ത്യയുടെ നാശത്തിന് മാത്രമേ അത് കാരണമാകുള്ളൂ. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് ഇയാളെപ്പോലുള്ളവരൊന്നും വരാതിരിക്കട്ടെ. അതിനേക്കാളുമൊക്കെ എത്രയോ ഭേദമാണ് ഇന്ന് വരെ ഭരിച്ചിട്ടില്ലാത്ത, എക്സ്പീരിയൻസ് ഇല്ലാത്ത രാഹുൽ ഗാന്ധി. കാരണം പിന്നെയും കുറച്ച് വിവരവും വിദ്യാഭ്യാസവും എങ്കിലും ഉണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.